ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പെയിൻറ്റിങ് ആണ്. ഒട്ടും വരയ്ക്കാൻ അറിയാത്തവർക്ക് കൂടി ഈ പെയിൻറ്റിങ് വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഞാനിവിടെ അക്രീലിക് പെയിൻറ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യം നമ്മളൊരു ക്യാൻവാസ് പേപ്പറിൽ 4 റോയിലായിട്ട് ബ്ലാക്ക് ബ്ലാക്കും വൈറ്റും പെയിൻറ്റ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് തമ്മിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് കിട്ടുന്നത് ഗ്രേ കളറായിരിക്കും. പിന്നെ ബാക്കി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഗ്രേ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് വൈറ്റ് കളറും കൂടെ കൂട്ടേണ്ടി വരും. വീഡിയോയിൽ കാണുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗവും ഒരേപോലെ മിക്സ് ചെയ്യാൻ ശ്രമിക്കണം. ചെയ്യുമ്പോൾ അപ്പം എനിക്ക് ഗ്രേ കളർ, ഉദ്ദേശിച്ച ഗ്രേ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ വൈറ്റ് കളറ് ഒഴിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഗ്രേ കളർ കിട്ടി. അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം അതിൻ്റെ നടുവിലൂടെ ഞാനൊരു വര വരച്ചിട്ടുണ്ട്. അതിൽ കൂടെ പുൽത്തകിടി ഡിസൈൻ വരച്ച് കൊടുക്കണം. പുൽത്തകിടി വരച്ച് കൊടുത്തിട്ട് ബ്ലാക്ക് കളറാണ് ഞാൻ പുൽത്തകിടിക്ക് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാത്രിയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പം ബ്ലാക്ക് കളറിലുള്ള പുൽത്തകിടി വരച്ച് കൊടുക്കും. അതിൻ്റെ അകത്തൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം ബ്ലാക്ക് കളർ തന്നെ. ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് രാത്രിയിലുള്ളതായതുകൊണ്ട് ഒരു ചന്ദ്രനെയും കൂടെ വരയ്ക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് താഴെ സൈഡിലായിട്ട് ചന്ദ്രനെ ഒരു വട്ടത്തിൽ വരച്ച് കൊടുക്കാം നമുക്ക് ചന്ദ്രനെ. എന്നിട്ട് വൈറ്റ് കളറും കൊടുക്കാം ചന്ദ്രന്. അങ്ങനെ ചന്ദ്രനും പുൽത്തകിടിയൊക്കെ റെഡിയായി. ഇനി അടുത്തത് ഞാൻ വരയ്ക്കുന്നത് ഒരു മരമാണ്. അപ്പോൾ മരം വരച്ച് കൊടുക്കണം ആദ്യം. മരത്തിന് ഞാൻ ബ്ലാക്ക് കളർ തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ബ്രാഞ്ചസിനൊക്കെ ബ്ലാക്ക് കളർ തന്നെയാണ് കൊടുക്കുന്നത്. അങ്ങനെ മരത്തിന് ഫുൾ ബ്ലാക്ക് കളർ കൊടുക്കാം. മരത്തിന് കറുപ്പ് കളർ കൊടുത്തതിന് ശേഷം ഞാൻ പുൽത്തകിടി കുറച്ചും കൂടെ വലുതാക്കി രണ്ട് സൈഡിൽ. എനിക്കതൊരു ചെറുതായി നിൽക്കുമ്പോൾ അത്ര ഭംഗി തോന്നിയില്ല. ഇത്തിരി കൂടെ വലുതായാലും ഇത്തിരി ഭംഗി തോന്നുള്ളൂ വിചാരിച്ചിട്ട് അതൊന്ന് വലുതാക്കി കൊടുത്തു. നമ്മൾ ഓരോന്ന് വരച്ച് വരുമ്പോഴാണല്ലോ അതിൻ്റെ ഭംഗി അറിയുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുൽത്തകിടി രണ്ട് സൈഡിൽ വരച്ച് കൊടുത്തതിന് ശേഷം താഴത്തേക്ക് അതിനൊരു നിഴലായിട്ട് താഴത്തേക്കും ഒന്ന് വരച്ച് കൊടുത്തു. അതിനുശേഷം മരത്തിന് ഇല വരച്ചു കൊടുത്തു. ഇലയുടെ ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇലയ്ക്ക് കളർ ചെയ്ത് കൊടുക്കാം. ഞാൻ റെഡ് കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഫുൾ ആ ബ്രാഞ്ച് കറുപ്പ് നിൽക്കുന്ന ഒഴികെ ബാക്കി ഫുൾ ഞാൻ റെഡ് കളർ അടിച്ചു കൊടുത്തു. ഒരു റെഡ് പൂമരാണ് കേട്ടോ ഇത്. ബ്ലാക്കിൽ റെഡ് വരുമ്പോൾ ഒരു നല്ല ഭംഗിയല്ലേ. അങ്ങനെ റെഡ് കളർ അടിച്ചു കൊടുത്തു നമ്മൾ.
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലൂടെ റെഡും വൈറ്റും മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തൊട്ട് തൊട്ട് ഫുൾ തൊട്ട് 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 കൊടുക്കണം. ആ ബ്രഷ് കൊണ്ടൊന്ന് കുത്തി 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 കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പൂമരം കംപ്ലീറ്റ് ആവാറായിട്ടോ, കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. റെഡ് വൈറ്റ് കോമ്പിനേഷൻ വരുമ്പോൾ നല്ലൊരു ഭംഗി ഉണ്ട്. അപ്പം പൂമരമാകുമ്പോൾ നിലത്ത് നിറച്ച് പൂക്കൾ കിടക്കണ്ടേ, അപ്പം നമുക്ക് ആ റെഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെ നമുക്ക് നിലത്ത് പൂക്കളായിട്ട് അതും ഇങ്ങനെ തൊട്ട് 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 കൊടുത്താൽ മതി. നിറച്ചിങ്ങനെ ഫുൾ വിതറി കിടക്കില്ല. അപ്പം അങ്ങനെ അതും നമ്മൾ വരച്ച് കൊടുത്തു. ഇനി രാത്രി ആയതുകൊണ്ട് ചെറിയൊരു നിഴൽ താഴത്തേക്ക് അടിക്കുമല്ലോ. അപ്പോൾ അതിനായിട്ട് നമ്മളിങ്ങനെ ഒരു ചെറിയൊരു ലൈറ്റും പിന്നെ ആ ചന്ദ്രൻ്റെ ഒരു ചെറിയൊരു നിഴലും കൂടെ വരയ്ക്കാനായിട്ട് നമ്മൾ വൈറ്റ് കളറാണ് യൂസ് ചെയ്തത്. അതും ചെറുതായിട്ട് ബ്രഷൊന്ന് തൊട്ട് കൊടുത്താൽ മതി അതിനൊക്കെ. ഇപ്പോൾ നമ്മുടെ പെയിൻറ്റിങ് ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പെയിൻറ്റിംഗ് അല്ലേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഒരു ചെറിയൊരു തോണിയോ അല്ലെങ്കിൽ ആ പൂമരത്തിൻ്റെ താഴെ ഒരു ലവ് ബേർഡ്സിനെ അങ്ങനെയൊക്കെ വരച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ ബൈ, ടേക്ക് കെയർ.